ಹಲೋ, ನಿನ್ನ ಚಾನಲ್ ವೆಲ್ಕಮ್ ಟು ಚಾನಲ್ ಬರ ವೆಲ್ಕಮ್. ഇനിയെന്താണ് ഗൈസ്, ഞങ്ങളിപ്പോ മെഗ്ഡിയിലാണ്. ഫുഡേജ് വിളിക്കുക, ഇവ നാട്ടിൽ പോവാ. എന്നാ മൂന്നാം തീയതി? ആ ഏപ്രിൽ, ആ ഏപ്രിൽ രണ്ടാം തീയതി പോവും. ഇവിടുന്ന് മൂന്നാം തീയതി നൈറ്റ് എത്തും. അപ്പൊ എയർ ഇന്ത്യയിലാണ് പോകുന്നത്. അപ്പൊ ഡൽഹിയിൽ കണക്ട് ചെയ്യുന്ന പറയുന്നു, നോക്കാം നമുക്ക് കണക്ട് ചെയ്യൂല്ലെന്ന്. നാട്ടില് കൊച്ചി എയർപോർട്ടില് മൂന്നാം തീയതി രാത്രി 9:30 എത്തുമെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ആസ് പെർ പ്ലാൻ. ഈസ്റ്റർ വെക്കേഷൻ ആവുന്നു, ആവുന്നു. രണ്ടാം തീയതി മൂന്നാം തീയതി വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ അത് പിന്നെ ഈസ്റ്റർ കഴിഞ്ഞിട്ട് അങ്ങനെ ക്ലാസ് ഒന്നുമില്ല, ഒന്നോ രണ്ടോ ക്ലാസ് ഒക്കെ കാണുമായിരിക്കും. പിന്നെ മറ്റേ ഡെസിറ്റേഷൻ്റെ പരിപാടിയൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഈസ്റ്റർ വെക്കേഷനൊക്കെ നമുക്ക് പോരാമേ, കുഴപ്പമൊന്നുമില്ല. പിന്നെ എല്ലാവരും എന്നോട് ചോദിച്ചൊരു കാര്യം, അതായത് ഞാൻ വന്നിട്ട് ഇപ്പം 6 മാസം കണ്ടൊക്കെ ആയുള്ളൂ. അല്ല, നമ്മൾ 6 മാസം ആയിരുന്നു. അപ്പം 6 മാസം ഒരു കൊല്ലമൊക്കെ നിൽക്കാമോ? 7 മാസമായിരുന്നു. ആ ഒരു കൊല്ലം കഴിഞ്ഞിട്ടല്ലേ പോരാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ എന്നോട് കുറച്ച് പേര് ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഒരു കൊല്ലം കഴിഞ്ഞാലും പോരാൻ പറ്റുമെന്നൊന്നുമില്ല. നമുക്ക് എപ്പോഴെങ്കിലും പോരാം. കാരണം ജെനുവിൻ എന്തെങ്കിലും റീസൺ ഉണ്ടെങ്കിൽ നമുക്ക് പോരാം. ഇതിപ്പോൾ ഞാൻ വെക്കേഷൻ ആയതുകൊണ്ട് വെക്കേഷൻ ആണെന്ന് പറഞ്ഞ് നാട്ടിൽ പോകണമെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. ഇപ്പോൾ റിക്വസ്റ്റ് കൊടുക്കണം. പിന്നെ ടിക്കറ്റ് ടിക്കറ്റില്ല. മറ്റേ സൗണ്ട് ക്ലിയർ ആണെന്ന് അറിയത്തില്ല. നമ്മളിപ്പോൾ കുറച്ച് ക്രൗഡഡ് ആയിട്ടുള്ള സ്ഥലത്തായിരിക്കുന്നു. ഭയങ്കര ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ആണ്. എല്ലാ വീഡിയോയിലും ഉണ്ട് അത്. അപ്പോൾ അപ്പോൾ അങ്ങനെ റീസൺസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. ഇപ്പോൾ വെക്കേഷനൊക്കെ നമുക്ക് പ്രത്യേകിച്ച് റീസൺ വേണം. നാട്ടിൽ പോകണം, പാരൻസിനെ കാണാനെന്ന് പറഞ്ഞാൽ നമുക്ക് ലീവ് കിട്ടും. ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി അനുസരിച്ച് ആബ്സൻസ് നോട്ടിഫിക്കേഷൻ ഫോം ഉണ്ട്. അത് ഫില്ല് ചെയ്യുക, നമ്മുടെ കോഴ്സ് ലീഡറിൻ്റെ സൈൻ മേടിക്കുക, നമ്മളും സൈൻ ചെയ്യുക, റീസൺ കൊടുക്കുക, അങ്ങനത്തെ ചില ഫോർമാലിറ്റീസ്. ഫ്ലൈറ്റ് ടിക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് സബ്മിറ്റ് ചെയ്യണം. അത് ഇമ്പോർട്ടൻ്റ്. ഞാൻ കേട്ടത് അറിഞ്ഞൂടാ, 28 ദിവസം തന്നെ ഒരു മാസം താഴെ ഡേറ്റ് ഒക്കെ അപ്ലൈ ചെയ്തേ കിട്ടുള്ളൂ. ആരോ ഒരാൾ 32 കണ്ട് ചെയ്ത് അപ്ലൈ ചെയ്തിട്ട് കിട്ടിയില്ല. അപ്പൊ ഡേയ്സും കൂടെ നോക്കണം, ഇങ്ങനെ കേട്ടു ഞാൻ. ഞാൻ കുറച്ച് സാധനങ്ങൾ ഷോപ്പ് ചെയ്യാൻ പോവാന്ന് വെച്ചാ, ഇവിടുത്തെ ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള ഹൽദി അവിടുന്നും പിന്നെ പ്രൈമാർക്ക്. അങ്ങനെ സൂപ്പർ മാർക്കറ്റ് ആണ് നമ്മുടെ ഈ സാധനം. നാട്ടിലെ മോറൊക്കെ പോലെ അതോസെറ്റപ്പാ അതിൻ്റെ വീഡിയോസ് കാണിച്ചു തരാം. പിന്നെ പ്രൈമാർക്ക് ഡ്രസ്സ് ഒക്കെ മേടിക്കുന്നത് അതും ഭയങ്കര ചീപ്പാണ്. നമുക്ക് സിമിലർ ടു നാട്ടിലെ പ്രൈസ് സാധനങ്ങളൊക്കെ കിട്ടും. 100 രൂപയ്ക്കൊക്കെ ഞാൻ ഒരു കുട്ടി മേടിച്ച് കുറേ ഡ്രസ്സ്. ഇത് 100 രൂപയാണോ? 800, 8 പൗണ്ടാ. അപ്പോൾ നിയർ ടു 800 രൂപ നാട്ടിലെ. അപ്പോൾ അവിടെ ഭയങ്കര ക്ലൈമറ്റ്, ഇപ്പോൾ വല്ലാത്ത ക്ലൈമറ്റാണ്. ഇപ്പോൾ ഇപ്പോൾ വെയിലായിരിക്കും, ഇച്ചിരി കഴിയുമ്പോൾ ഭയങ്കര വെയിലായിരിക്കും. നൈറ്റ് ഞാൻ ഷിഫ്റ്റ് പോയി വരുന്ന വഴിക്ക് മഴയൊക്കെ ആയിരിക്കും, രാത്രി ഭയങ്കര തണുപ്പും. ഞാൻ ജാക്കറ്റ് ഇടുന്ന വെച്ച് കഴിഞ്ഞാൽ തണുപ്പടിച്ച് പനി പിടിക്കണ്ടല്ലോ. തണുപ്പില്ല, എന്നാലും പനി പിടിച്ചു കഴിഞ്ഞാൽ പാടെ ഇവിടെ മാറാൻ 1-2 മാസം ഒക്കെ എടുക്കും. അതുകൊണ്ടാണ് ഞാൻ ജാക്കറ്റ് ഇപ്പൊ ഇട്ടേക്കുന്നത്. ഇടുന്ന ആരും ചൂടാണ്, ജാക്കറ്റ് സത്യം പറഞ്ഞാൽ ഭയങ്കര ചൂടാണ് ജാക്കറ്റ്. എന്നാലും ഇടുന്ന മാത്രമുള്ളൂ. പിന്നെ മുടിയൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ട് പോകും തണുപ്പടിച്ചിട്ട്. അതുകൊണ്ടാണ് ജാക്കറ്റ് പിന്നെ ഇടുന്നത്. ക്യാപ്പൊക്കെ വെച്ചിട്ടുണ്ടാവും. ഇപ്പൊ മെക്ഡിന്ന് ഫുഡ് കഴിച്ച് ഇതേ പുറത്തേക്ക് ഇറങ്ങി. പറഞ്ഞ പോലെ ഷോപ്പിംഗ് പരിപാടികളാണ്. പിന്നെ 1-2 കാര്യങ്ങൾ പറയണ്ടേ. ഇത് എനിക്ക് വന്ന പേഴ്സണൽ മെസ്സേജസ് ആണ്. എൻ്റെ ബർത്ത്ഡേ കുറച്ച് പേര് വിഷ് ചെയ്യണം എൻ്റെ ഒപ്പം പറഞ്ഞ കാര്യമാണ്, നിന്റെ യൂട്യൂബ് ചാനലിലെ വീഡിയോസ് ഒക്കെ കാണണ്ടെന്ന്. ഇത് എൻ്റെ ചാനലല്ല, ഇത് ഇവളുടെ ചാനലാണ്. ഇത് എൻ്റെ ഫ്രണ്ട് ആയത് സത്യമായിട്ട്. ഇത് ഇവളുടെ ചാനലാണ്. നിങ്ങൾക്ക് റംബൂട്ടാൻ്റെയും ഒക്കെ വീഡിയോ കാണാം താഴെ നോക്കിപ്പോയി കഴിഞ്ഞാൽ. അപ്പോൾ കാണാൻ പറ്റിയത് ഇവളുടെ ചാനലാണ്. ഇതിപ്പോൾ ഞങ്ങൾ മിക്കവാറും വീഡിയോ എടുക്കുമ്പോൾ ഒരുമിച്ചായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് ഞാനിവിടെ വരുന്നത് വീഡിയോ. അതല്ലാണ്ട് എനിക്കിതുമായിട്ട് ഒരു മോണിറ്റർ ബെനിഫിറ്റ് ഒന്നുമില്ല. ഞാൻ വന്നു എടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ റവന്യൂ ഇവിടെ തന്നെയാണ് എടുക്കുന്നത്. ഇതുമായിട്ടൊരു ബന്ധമില്ല എനിക്ക്. ഇതാണ് നമ്മുടെ യൂണിവേഴ്സിറ്റി, ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി. ഇത് മെയിൻ ബ്ലോക്കാണ്. ആ കാണാം കാണാം കാണാം, ഇതാണ് മെയിൻ ബ്ലോക്ക്. മിക്കവാറും ഞങ്ങളുടെ ക്ലാസ്സൊക്കെ ലെക്ചർ ക്ലാസ്സൊക്കെ മിക്കവാറും ഇവിടെ വെച്ചാണ് നടക്കുന്നത്. ഇതാണ് ബ്ലോക്ക്. ഇനി ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് വീഡിയോ എടുക്കുന്നതായിരിക്കും. ജസ്റ്റ് ഒരു ഗ്ലിംസ് ആയിട്ട് കാണിച്ചാൽ. ഞങ്ങളുടെ ഇങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് പ്രൈമാറിലുള്ള. ഇവിടെ ഫ്രണ്ടിൽ എച്ചാൻ്റെ അമ്മയൊക്കെ ഉണ്ട് ഷോപ്പ്. ഇതിനടുത്ത് തന്നെ എച്ചാൻ്റെ എക്സ്പെൻസീവാണ്. 12,000 രൂപയ്ക്ക് ഒരു ഡ്രസ്സിനൊക്കെ. നല്ല ഡ്രസ്സാണ്, കളക്ഷൻ വൈസ് ഒക്കെ അടിപൊളി, പക്ഷേ ഭയങ്കര എക്സ്പെൻസീവാണ്. പ്രൈമാർക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ റേറ്റ് ഇവിടെ കാണിച്ചു തരാം. ഡ്രസ്സിൻ്റെ ഒക്കെ റേറ്റ് ചീപ്പായുള്ള ഡ്രസ്സിൻ്റെ ഒക്കെ കാണിച്ചു തരാം.
പ്രൈമാർക്ക് എത്തിയത് അവിടെ സ്കെച്ചേഴ്സിൻ്റെ അപ്പുറേ കണ്ട പ്രൈമാർക്ക്, യെസ് അതാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. അവിടെ എത്തി, ഇനി അതിൻ്റെ അകത്തെ കാഴ്ചകൾ. ഇതാണ് പ്രൈമാർക്ക്, കണ്ട അടിപൊളിയല്ലേ. ഡ്രസ്സിനൊക്കെ എക്സ്പെൻസ് ചീപ്പാന്നുകൊണ്ട് ഭയങ്കര റേറ്റാണല്ലോ. ഇതൊക്കെ എനിക്ക് തോന്നുന്നു സാധനങങ്ങളൊക്കെയാന്ന് തോന്നുന്നുണ്ട്. ആ അതെ, വില കുറഞ്ഞ, വില കുറഞ്ഞിട്ട് ഏ 8 pounds 800 rupees. യു കെ അടി, നീ അങ്ങനെ ആലോചിച്ചത്? 16 pounds ജീൻസ് ആണ്, 1600 കൂട്ടിക്കാം. പന്ത്രണ്ട് കണ്ട, എല്ലാം 12 pounds അങ്ങനെയൊക്കെ ഉണ്ട് സെക്ഷൻ. പിന്നെ എവിടെയാ ഇത്? സെൽഫ് പേ ഓപ്ഷൻ ആണ്, അതായത് നമുക്ക് തന്നെ പേയ്മെൻറ്റ് അടക്കാം. കണ്ട പേയ്മെൻറ്റ് അടച്ചിട്ട് ഇങ്ങനെ വരാം. പിന്നെന്താ കണ്ട, 6 pounds 5 pounds കണ്ട, ഈ സാധനമൊക്കെ 5 pounds. പിന്നെന്താ 9 pounds 9 pounds അത് കൂടിയതാണ്, 20 pounds കണ്ടോ. അടിപൊളി ക്വാളിറ്റി എന്നൊന്നും പറയണല്ലോ, പക്ഷെ നല്ല ഓക്കെ ക്വാളിറ്റിയാണെല്ലാം. പക്ഷെ ഇവിടുത്തെ ബാക്കി നമ്മൾ ഷോപ്പ് വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ പ്രൈസിൻ്റെ ഡിഫറൻസ് നമുക്കറിയാമല്ലോ, ഭയങ്കര ഡിഫറൻസ്. ചീപ്പാണ് കമ്പാരിറ്റീവ്, അങ്ങനെ ക്വാളിറ്റി അത്ര ഇല്ലടി. എൻ്റെ മറ്റേ സ്വെറ്റ് ഷർട്ടൊക്കെ നൂല് പൊന്തി വന്ന്. ഈ ജാക്കറ്റിനൊക്കെ എന്താണ് റേറ്റ്? 17 pounds ഇല്ല, ഇത് 10 5 pounds നല്ല നിക്കറാണ്. ടോപ്പ് ഉണ്ടെന്ന് പറഞ്ഞു, 6 pounds ആ മിക്കി മൗസ് ഉണ്ടോ? ഇത് 6 pounds വീട്ടിൽ നൈറ്റ് വെയർസ് ഒക്കെ ആണെന്നുള്ളത്. വീട്ടിൽ എക്സസ് ആ, അതേ കണ്ടോ, പിള്ളേരുടെ ഒന്നും അല്ല കണ്ടോ. ലാർജ് ടോർച്ചർ ഒന്നും ചെയ്തില്ല. ഇത് നല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടേന്ന്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ശ്രദ്ധിച്ചിരുന്നു. 9 pounds ഉണ്ട് ഹാവ് വേർഡ്, നല്ലായിരിക്കില്ലേ? നല്ല കമ്പനിയാണ് കണ്ട ഹാവ് വേർഡ്. ബ്രാൻഡ് നോക്കുമ്പോൾ പ്രൈസ് കുറവ്, അതൊക്കെ 4 pounds. ഇത് റീസൈക്കിൾ അല്ലേ? ഇല്ല ഇത് പോ ആ ആയിരിക്കും. ഞാനില്ല, അയ്യോ എന്നെ കാണില്ല, എന്നെ കാണില്ല, ബാക്ക്ഗ്രൗണ്ട് ഉള്ളു. ആ സ്ഥലമെത്തി, സ്ഥലമെത്തി, ഇവിടെയാണ് കണ്ട. ഷോർട്സ് ഒക്കെ 4 pounds 6 pounds ഇതൊക്കെ സമ്മർ വെയർസ്. കണ്ട ഷർട്ട് നോക്കി, 8 pounds 7 pounds നല്ല ഷർട്ടും ആട്ടോ, കുഴപ്പമൊന്നും ഇല്ലാത്ത ഷർട്ടാണ്. അത്ര അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല ചില എക്സ്ക്ലൂസീവ് സാധനം കാണും, ആൾക്കാർ എടുക്കാണ്ട് പോയിട്ട് ഭയങ്കര വിലക്കുറവിനൊക്കെ വന്നെ, അങ്ങനെയൊക്കെ കുറേ കാണാറുണ്ട്. ഇതൊക്കെ ഉണ്ട്, 3 pounds ഷർട്ടുകളാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഷർട്ടുകളാണ്. പിന്നെ കാണിച്ചാൽ ചില ഓഫേഴ്സൊക്കെ വെച്ച ഷർട്ടൊക്കെ കണ്ട, 6 pounds 3 pounds ഒക്കെ അത്യാവശ്യം നല്ല ഷർട്ടാണ്. ഇപ്പം നല്ല കണ്ട സ്ട്രേഞ്ചർ തിങ്സിൻ്റെ ഒക്കെ ഷർട്ടാണ്, നല്ല ക്ലോത്ത്സാണ് മൊത്തം. ഓക്കെ ഓക്കെ, അവിടെ എന്തുള്ള അവിടെ ജീൻസും പാൻറ്റൊക്കെ ഇത് അങ്ങനെ എടുത്താണത്? ഏ അങ്ങനെ എടുത്താണോ? എന്നാലും 9 pounds ഉണ്ട്. ഇത് ലോണ്ടറി ബാഗ്, ആ പിന്നെ ഇവിടെ വന്നവർക്ക് ഡ്യൂവ കമ്പൽസറി ആണ്. ഇവിടെ നിന്ന് മേടിക്കും വരുമ്പോൾ കമ്പ്ലീം കൊണ്ടൊന്നുള്ള സെറ്റായിരുന്നു, അല്ല ഡ്യൂവ ഉണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും. ഡ്യൂവ നല്ലൊരു ഓപ്ഷനാണ്, ഇതാണ് ഡ്യൂവ. അതിനൊക്കെ ഡ്യൂവ കവറും കൂടെ വേണ്ടേ? ഡ്യൂവയ്ക്ക് ഡ്യൂവ ചീത്തിയ അഴുക്കാം. വാട്ടർ ബോട്ടിൽ മേടിക്കുക, മേടിക്കാവുന്നതാണ്.
കൊള്ളാല രസമുണ്ട്. ഇതും കൊള്ളാലോ. അത് ഒരെണ്ണത്തിനാണോ? ഏഴ് പൗണ്ട് ബെഡ്ഷീറ്റ് ആയിരിക്കും. ഇതൊക്കെ ഒന്നും മണ്ടി തന്നെ കോട്ടനൊക്കെ തുണിക്കൊക്കെ തന്നു അല്ലേ. പൊട്ടിപ്പോരോ ഇതിനകത്ത്, മനസ്സിലായില്ല. ഫ്ലൈറ്റിൽ ഇതൊക്കെ നമ്മുടെ റിയോ എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പേടിയാ എനിക്ക്. അല്ല തുണിയോ അങ്ങനത്തെ സാധനം സ്പ്രേയോ അതൊക്കെയാണ് വലിയ പോയ. ഇത് ഞാൻ മറ്റേ പ്രൈം മറ്റേ മെഡോ ഹോളിൽ പോയപ്പോൾ കണ്ടായിരുന്നു. പ്രൈമാർക്കിന് തന്നെ മെഡോ ഹോൾ എന്ന സ്ഥലത്ത് അത് ക്യാൻഡിൽ അങ്ങ് കണ്ടെന്ന് തോന്നുന്നു. അയ്യോ വീഡിയോ അതായിട്ടല്ല വെക്കുന്നത്, ക്യാൻഡിലാണ്. ആ കണ്ട ക്യാൻഡില്ല, സ്മെല്ലൊന്നുമില്ല. ഉണ്ടോ? പക്ഷെ ചീത്ത വേണം. പിന്നെ അത് സ്പ്രേ ഒന്നും അല്ലെന്ന് തോന്നുന്നു, അത് തുണിയിലൊക്കെ അടിക്കുന്ന സാധനമാണ്. അപ്പൊ ഞങ്ങൾ പ്രൈമാർക്കിൽ നിന്ന് ഇറങ്ങി. ഒന്നും എടുത്തിട്ടില്ല കാര്യമായിട്ട്, ഇല്ല എടുത്തിട്ടില്ല കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെടണം, അവൾക്ക് ഇഷ്ടപ്പെടണം, അവൾക്ക് ഇഷ്ടപ്പെടണം, എനിക്ക് ഇഷ്ടപ്പെടണം. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഇഷ്ടപ്പെടണ പൈസ കൂടുതലാണ്, അങ്ങനെയൊക്കെ വന്നപ്പോൾ എടുത്തില്ല. കുഴപ്പം എനിക്ക് കുറച്ചൊക്കെ ഇഷ്ടപ്പെട്ടു, പക്ഷെ അവൾക്കത് ഇഷ്ടപ്പെട്ടില്ല. അവൾക്ക് ഇഷ്ടപ്പെടണം, എനിക്ക് ഇഷ്ടപ്പെടാത്തുണ്ടെങ്കിൽ മേടിച്ചില്ല. ഇനി വേറെ ഒരു കടയിൽ പോയി നോക്കാം. നമ്മൾ അൽഡി എന്ന് പറഞ്ഞ സൂപ്പർ മാർക്കറ്റ്, അവിടെ നിന്ന് സാധനങ്ങൾ നോക്കാം. ഓർത്തിരിക്കുക, പോയി നോക്കട്ടെ എന്താണെന്ന് അറിയാം. ബർത്ത്ഡേയുടെ ഗുഡീസ് അങ്ങനത്തെ നാട്ടിൽ ഈ ട്രിപ്പൊക്കെ മണ്ടി ട്രിപ്പാണല്ലോന്നായിരിക്കും. അവിടെ നിന്ന് മേടിക്കണ ഓ ക്രീമൊക്കെ ആണോ? ഇതൊരു നല്ല കടയാണ്, ബോഡി കെയർ എന്ന് പറഞ്ഞാൽ എല്ലാ കൈൻഡ് ഓഫ് ക്രീംസും ഇതൊക്കെ സ്പ്രേ പെർഫ്യൂം എല്ലാ അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ട്. വലിയ റേറ്റും വന്നില്ല. നാട്ടിലെ നിവിയ എല്ലാ ബ്രാൻഡും ഉണ്ട്, കാണിച്ചാണ് അവിടെ നിവിയ എല്ലാ പരിപാടികളും ഉണ്ട്. അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കേരള എല്ലാ കൈൻഡ് ഓഫ് ബ്യൂട്ടി പ്രോഡക്റ്റ്സ് ഒക്കെ ഉണ്ട് ഇവിടെ. ഗാർണിയറിൻ്റെ നിവിയയുടെ ഒക്കെ കുറേ അടിപൊളി ഇതുണ്ട്. ഞാനേ ഞാൻ തൂത്ത കാണിച്ചു തരാം. എടി ഇതുപോലത്തെ ഒരു ഇതിൻ്റെ ഒരു ഇതല്ല, ഇതിൻ്റെ ഒരു ഈ ബ്രാൻഡിൻ്റെ ഒരു ഇത് തേച്ചിട്ടാണ് എൻ്റെ മുഖത്ത് ഇപ്പോൾ കുരു വന്നേ. ഹലോ, അല്ല സത്യം പറഞ്ഞോലോ, സത്യം ഇട്ട് അത് തേച്ചിട്ടാണ് എനിക്ക് കുരു വന്നേ. അത്രയും കുരു വന്നില്ല മുഖത്ത്. ഈ വീഡിയോ ശരിക്കും അറിയാൻ പറ്റുന്നുണ്ട് കുരുവൊക്കെ. അതിൻ്റെ ഒരു അലോവേറ ജെല്ല് കാശുമായി 3.75 പെൻസോ. Returning for the season. So when he discovered
നല്ല ചീത്ത എന്നൊക്കെ ഈ പുളി വെച്ച് എന്താ വൃത്തി കാണിച്ചില്ല നമ്മളെന്താ ഒപ്പിച്ചില്ല ഇത് വെള്ളത്തിൽ ഇട്ടിട്ട് ആ എങ്ങനെയത് ആ വെള്ളത്തിലിട്ടിട്ട് അപ്പൊ ഇത് ഇതായിട്ട് വരും അല്ലേ ടാബ്ലറ്റ് ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് ടാബ്ലറ്റ് അപ്പൊ വായനിങ്ങനെ പതയൊക്കെ വന്ന് ഇവിടെ വന്നെന്താ ടാബ്ലറ്റാന്ന് എനിക്ക് തന്നെ കഴിച്ചാൽ വായന പതയൊക്കെ വന്ന് എന്താണെന്ന് എനിക്കറിയാം പിന്നീട് വായിച്ചു നോക്കി ഫ്രണ്ട്സ് ഇങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് അത് നമ്മുടെ കൂടെ എല്ലാം ഡാമേജ് ആണ് പറഞ്ഞത് വേറെ ഒരു തന്നെ എടുത്തിട്ടായി കാണിച്ചത്. We'll continue. Wait for the next part.